നമസ്കാരം. ഞാൻ അക്യുപഞ്ചർ സുനി. ഇന്ന് നമ്മൾ ഈ വീഡിയോ കൂടി നമുക്ക് കഫം സംബന്ധിച്ചുണ്ടാകുന്ന പനി, അത് ജലദോഷമാവാം, തൊണ്ടവേദന, ചുമ, ഇതിൽ ഏത് തരത്തിലുണ്ടായാലും അത് കഫം സംബന്ധിച്ചുണ്ടാകുകയാണെങ്കിൽ അത് നമുക്ക് വീട്ടിൽ ഇരിക്കുന്ന സാധനം കൊണ്ട് എങ്ങനെ സുഖപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോസിൽ പറയാൻ പോകുന്നത്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 3 വെണ്ടയ്ക്ക, 3 ഗ്ലാസ് വെള്ളം, ഒരു 9 കുരുമുളക്. ആദ്യം ഈ 3 ഗ്ലാസ് വെള്ളത്തിൽ 3 വെണ്ടയ്ക്ക മുറിച്ചിടുക, 9 കുരുമുളക് ചതച്ചിടണം. ഇട്ട് ഈ 3 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ്സായിട്ട് വറ്റിച്ചതിന് ശേഷം നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചൂടോടുകൂടി ആ 3 ഗ്ലാസ് വെള്ളത്തിന് 1 ഗ്ലാസ് ആക്കിയാൽ അതങ്ങനെ തന്നെ കുടിക്കുക. ഇത് സാധാരണയായിട്ട് തൊണ്ടവേദന, ജലദോഷം, പനി, ഇതുപോലെ എന്തുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടാവും. അതുപോലെ പെട്ടെന്ന് നമുക്കൊരു നല്ല ചുമ കുറച്ച് ദിവസമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇത് നമ്മൾ തുടർന്ന് ഒരു 2-3 ദിവസം, ഒരു ദിവസം ഒരു നേരമായിട്ടോ അത് 2 നേരമായും കുടിക്കാം. ഇങ്ങനെ കുടിക്കുമ്പോൾ തന്നെ നമുക്കത് നന്നായിട്ട് മാറുന്നതാണ്. ഇത് നിറച്ച് പേർക്ക് കുടിച്ച് എല്ലാവർക്കും നല്ല മാറ്റം വന്നതിന് ശേഷം മാത്രമാണ് ഈ വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല കൊച്ചു കുട്ടികൾക്ക് ഇത് കൂടുതൽ ട്രൈ ചെയ്യേണ്ട. ഒരു 5 വയസ്സിൻ്റെ മേളിലുള്ള പിള്ളേർക്കാണെങ്കിൽ ഇത് 1/2 ഗ്ലാസ് വീതമോ അല്ലെങ്കിൽ സ്പൂണിൽ കോരിയോ കുറച്ച് കൊടുത്താൽ മതിയാവും. അതിൽ തന്നെ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും.